ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മോട്ടോസില. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് റോയൽ എൻഫീൽഡ് ഇൻ്റർസെപ്റ്റർ 650 എന്ന ഈ ബൈക്കിൻ്റെ ഒരു ഓണർഷിപ്പ് റിവ്യൂ ആണ്. അതായത് ഈ വണ്ടി എൻ്റെ തന്നെയാണ്. കഴിഞ്ഞൊരു ഒന്നര വർഷമായി ഞാൻ ഈ വണ്ടി മേടിച്ചിട്ട് ഒരു വർഷത്തോളമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഈ വണ്ടി യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നുള്ള എൻ്റെ അനുഭവങ്ങളും അത് പോസിറ്റീവ്സും നെഗറ്റീവ്സും നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഇത് ഓൾറെഡി ബുക്ക് ചെയ്തവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ ലുക്സിലേക്ക് വരുവാണെങ്കിൽ ഈ വണ്ടി ഒരു പക്ക ഒരു റെട്രോ സ്റ്റൈൽഡ് മോട്ടോർ സൈക്കിളാണ്. അതായത് റോയൽ എൻഫീൽഡിന് പണ്ട്, അതായത് 1960s 1970s കാലഘട്ടങ്ങളിൽ 700-750 cc സെഗ്മെൻറ്റിൽ ഇൻ്റർസെപ്റ്റർ എന്ന വണ്ടി ഉണ്ടായിരുന്നു, ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടിയിൽ തന്നെ ഇപ്പോൾ ന്യൂജനാക്കി ഇറക്കിയിരിക്കുകയാണ് ഇത്, പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്ത ട്വിൻ സിലിണ്ടർ എഞ്ചിൻ. ആ റെട്രോ ലുക്ക് നിലനിർത്താനായിട്ടുള്ള അവരെല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഡിസൈനിൽ അത് നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മെയിനായിട്ട് അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ റൗണ്ടാണ്, അതുപോലെ തന്നെ മീറ്റർ കൺസോൾ രണ്ട് റൗണ്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത് അനലോഗ്. അതുപോലെ തന്നെ സ്പോക്ക് വീൽസും അതിൻ്റെ ടാങ്കും കംപ്ലീറ്റ്, അതായത് എക്സോസ്റ്റ് അടക്കം സീറ്റും എല്ലാം അങ്ങനെ തന്നെയാണ്, ടെയിൽ ലാമ്പ് എല്ലാം. ഈ വണ്ടിയുടെ ഏറ്റവും മെയിനായിട്ട് അട്രാക്റ്റീവായിട്ടുള്ള രണ്ട് പോർഷനാണ് എഞ്ചിനും അതിൻ്റെ തന്നെ എക്സോസ്റ്റും. ട്വിൻ സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ രണ്ട് എക്സോസ്റ്റ് ഉണ്ട്, രണ്ട് സൈഡിൽ നിന്നും വണ്ടിക്ക് ആ ഒരു സെയിം ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഈ വണ്ടിയുടെ ഒരു മെയിൻ ബേസിക് സ്പെക്സിനെ പറ്റി പറയുവാണെങ്കിൽ, ഇതൊരു 650cc ലിക്വിഡ് പ്ലസ് ഓയിൽ കൂൾഡ് പാരലൽ ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ്. 47 BHP ആണ് ഇതിൻ്റെ പവർ, 52 NM ടോർക്കും. അത്യാവശ്യം നല്ലൊരു പവറാണ് ഇതിനുള്ളത്. പവർ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, നമുക്ക് ഏത് വണ്ടിനെ വേണമെങ്കിൽ പിടിക്കാൻ പറ്റും. അമ്മാതിരിയൊരു വണ്ടിയാണിത്, ഒന്നും പറയാനില്ല. പവറിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത വണ്ടി. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ ടയേഴ്സിലേക്ക് നോക്കുവാണെങ്കിൽ രണ്ടും 18 ഇഞ്ചാണ് സൈസ്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ 100 പുറകിൽ 130 എന്ന് പറഞ്ഞ ടയർ സൈസ് കൊടുത്തിരിക്കുന്നത്. സ്പോക്ക് വീൽസ് ആയതുകൊണ്ട് തന്നെ ട്യൂബ്ലെസ് ടയേഴ്സാണ് ഈ വണ്ടിക്ക് വരുന്നത്. അതുകൊണ്ട് വണ്ടി പഞ്ചറായി കഴിഞ്ഞാൽ റോഡിൽ വണ്ടി നിർത്തില്ലാന്ന് മാത്രമേ ഉള്ളൂ, വേറൊരു ഓപ്ഷനും ഇല്ല. സ്പോക്സ് വീൽസ് അവർ കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ വണ്ടിയുടെ റെട്രോ സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി തന്നെയാണ്. പിന്നെ സസ്പെൻഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു സസ്പെൻഷനാണ്. അതായത് നമുക്കൊരു എന്താ പറയുക, ഇപ്പം നമ്മളെല്ലാം ഈ ഓഫ് റോഡ് വണ്ടികളും ഉപയോഗിക്കുന്നത് കാരണം നമുക്കിപ്പോൾ ഒരു കമ്പാരിസൺ വരുമ്പോൾ അതുമായിട്ട് കമ്പാരിസൺ വരും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു ആവറേജ് എബോ ആവറേജ് സസ്പെൻഷൻ. പിന്നെ വരുന്നത് ഈ വണ്ടിയുടെ ലൈറ്റുകളാണ്. അതായത് ഫ്രണ്ടിൽ ബൾബ് പ്ലസ് LED ആണ് ഹെഡ്ലൈറ്റ് വരുന്നത്. ടെയിൽ ലാമ്പും ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം കംപ്ലീറ്റ് ബൾബ് തന്നെയാണ്. അതിലൊന്നും പുതുമയൊന്നും വന്നിട്ടില്ല, എല്ലാം പഴയ പോലെ തന്നെ ബൾബും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. BS6 വേർഷൻ വന്നപ്പോൾ ജസ്റ്റ് ഒരു ഫ്രണ്ടിൽ അവരുടെ ഗ്ലാസ് കുറച്ചുകൂടി ക്ലിയർ ആക്കി, അതുപോലെ തന്നെ ഫ്രണ്ടിലെ സസ്പെൻഷൻ രണ്ട് സൈഡിൽ റിഫ്ലക്ടർ വെച്ച്. ഇത്രയും ചേഞ്ചസേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് 2020 മോഡൽ വണ്ടിയാണ്. ഇപ്പോഴും സെയിം ലുക്ക് തന്നെയാണ്, വേറെ വ്യത്യാസങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല. ജസ്റ്റ് ഡിസൈനിലുള്ള വ്യത്യാസങ്ങൾ മാത്രമേ അവർ വരുത്തിയിട്ടുള്ളൂ, കളർ സ്കീമൊക്കെ. പിന്നെ ഈ വണ്ടി നോക്കുവാണെങ്കിൽ അതിൽ പാർട്സ് തീരെ കമ്മിയാണ്. അതായത് എഞ്ചിനും എക്സോസ്റ്റുമാണ് ഇതിൻ്റെ മെയിൻ രണ്ട് കാര്യങ്ങൾ. നമുക്ക് മേളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ എഞ്ചിൻ്റെ രണ്ട് സൈഡും കാണാം, കാരണം അത്രയും വലിയൊരു എഞ്ചിനാണ് ഇതിനകത്തിരിക്കുന്നത്. നമ്മളൊരു എഞ്ചിൻ്റെ മേളിലിരുന്ന് പോകുന്നൊരു ഫീലാണ് നമുക്ക് ഈ വണ്ടി ഓടിക്കുമ്പോൾ. അത് നല്ല സ്റ്റെബിലിറ്റി ആണ് കേട്ടോ. വെയിറ്റ് എന്ന് പറയുന്നത് 202 kg ആണ്. എങ്ങനെയൊക്കെ വന്നാലും പെട്രോൾ അടക്കം വരുമ്പോൾ ഒരു 210 kg മേളിൽ വെയിറ്റ് ഉണ്ടാവും. അത്യാവശ്യം നല്ല വെയിറ്റ് ആണത്. എനിക്കൊന്ന് ഇപ്പം നിലവിലുള്ള വണ്ടികളിൽ, അതായത് ഇന്ത്യൻ മെയ്ഡ് വണ്ടികളിൽ ഏറ്റവും വെയിറ്റ് ഉള്ള വണ്ടിയാണ് ഇൻ്റർസെപ്റ്റർ. ഓടിക്കുമ്പോൾ അതുപോലെ തന്നെ നമുക്ക് ആ വെയിറ്റ് നല്ല ഗുണം ചെയ്യുകയും, എന്നാൽ വണ്ടി നിർത്തുക എന്നത് ദോഷവുമാണ്. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനും അനക്കാനൊക്കെ ആയിട്ട്, പുറകോട്ട് വലിക്കാനൊക്കെ ആയിട്ട് വണ്ടി കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ കാര്യങ്ങൾ. പിന്നെ പെട്രോൾ ടാങ്ക് എന്ന് പറയുന്നത് 13.7 L ആണ് കപ്പാസിറ്റി. അതിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ മൈലേജ് അത് ഞാൻ കുറച്ചിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ബേസിക് കാര്യങ്ങൾ. വണ്ടി ഓവറോൾ നോക്കുമ്പോൾ ഒരു പ്രൈസ് വർത്ത് വണ്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം 3.5 lakh rupees, അതായത് ഞാൻ ഈ വണ്ടി എടുക്കാൻ നേരത്ത് 3.5 lakh ഇപ്പം അതിൻ്റെ വില 3.70 to 3.90 അത്രയും കണ്ടാണ്, 4 രൂപയുടെ അടുത്തായി. അപ്പോൾ ഒരു ബിലോ 4 lakh ഒരു 650cc എഞ്ചിൻ ഉള്ളൊരു ബൈക്ക് കിട്ടുകയെന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഒരു 650cc വണ്ടി എന്ന് പറയുന്നത് എൻ്റെയൊക്കെ ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് റോയൽ എൻഫീൽഡ് ഇൻ്റർസെപ്റ്റർ ലോഞ്ച് ചെയ്തത്. അങ്ങനെ ഒരുപാട് നാൾ കാത്തിരുന്ന് ഒരവസരം കിട്ടിയപ്പോൾ മേടിച്ചൊരു വണ്ടിയാണത്. അപ്പോൾ ഇതുപോലെ തന്നെ ആൾക്കാർക്ക് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഭയങ്കര എന്താ പറയുക, വാല്യൂ ഫോർ മണി എന്നൊക്കെ പറയാൻ പറ്റില്ലേ, അങ്ങനത്തെ ഒരു വണ്ടിയാണിത്. ഇതിൻ്റെ എഞ്ചിൻ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ക്വാളിറ്റി കുറവാന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും എനിക്കിതൊരു അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ടായിട്ടില്ല കേട്ടോ. ഈ തുരുമ്പും കാര്യങ്ങളൊക്കെ ഒരുപാട് കണ്ടായിരുന്നു ഫസ്റ്റ് ഇറങ്ങിയ കുറച്ച് ഫോട്ടോസിലൊക്കെ. പക്ഷെ ഇതുവരെ എൻ്റെ
ഒരു സ്ഥലത്തും തുരുമ്പ് പിടിച്ചിട്ടില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ സർവീസ് എൻ്റെ സെക്കൻഡ് സർവീസ് കഴിഞ്ഞപ്പോൾ ഒരു തേർഡ് ആവാറായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ സർവീസ് കോസ്റ്റൊന്നും വലിയ കാര്യമായിട്ട് വന്നിട്ടില്ല. പക്ഷെ അങ്ങനെയൊക്കെ വന്നാലും ഇപ്പോൾ ഫ്രീ സർവീസ് കഴിയുമ്പോൾ അറിയാം ബാക്കി. പിന്നെ ഇതിൻ്റെ എനിക്കൊരു കംപ്ലയിൻറ്റ് വന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്യൂവൽ പമ്പ് കംപ്ലയിൻ്റ് ആയിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പിനി പെട്രോൾ കുറച്ച് കമ്മിയായിട്ട് ഓടിച്ചുകൊണ്ടാണോ എന്താണെന്നറിയില്ല. അത് അവരപ്പോൾ തന്നെ റീപ്ലേസ് ചെയ്ത് തന്നു. അപ്പോൾ തന്നെ എല്ലാം ഒരു 2 weeks ടൈം എടുത്ത് ഓർഡർ ചെയ്ത് പുതിയ പാർട്ട് വന്ന് വാറൻറ്റിയിൽ തന്നെ അവർ ഫ്രീ ഓഫ് കോസ്റ്റിൽ ക്ലിയർ ചെയ്ത് തന്നു. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കുറച്ച് നെഗറ്റീവ്സിലേക്ക് കടക്കാം. നെഗറ്റീവ്സ് അത്യാവശ്യമുണ്ട്, ഞാനത് പറയാം. അതായത് ഞാൻ ഫീൽ ചെയ്ത നെഗറ്റീവ്സ് ഉണ്ട്. അതായത് ഞാനിത് ഇത്ര നാൾ ഓടിച്ചിട്ട് എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളാണ്. ചിലപ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കില്ല പലർക്കും അനുഭവപ്പെടുന്നത്. അപ്പം മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സീറ്റിംഗ് കംഫർട്ട്, എനിക്ക് ഒട്ടും സീറ്റിംഗ് കംഫർട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ സ്റ്റോക്ക് സീറ്റ് മാറ്റി ഞാൻ ടൂറിംഗ് സീറ്റ്, അവരുടെ തന്നെ ടൂറിംഗ് സീറ്റ് ഞാൻ ഓർഡർ ചെയ്തത്. ഞാനത് ഒരു കോണ്ടിനെന്റൽ ജിടിയുടെ ടൂറിംഗ് സീറ്റാണ് കൊടുത്തേക്കണത്. എനിക്ക് ഈ സീറ്റാണ് കുറച്ചും കൂടി ഇതിന് സ്യൂട്ടായിട്ട് തോന്നിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സീറ്റ് സെലക്ട് ചെയ്തത്. പക്ഷേ ഇതിലും ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ഇനിയിപ്പോൾ എൻ്റെ ഒരു റൈഡിംഗ് പൊസിഷൻ കറക്റ്റ് ആവാത്തതുകൊണ്ടാണെന്ന് എനിക്കറിയാം മേലെ. അപ്പം ഞാൻ പല രീതിയിൽ ഞാൻ എനിക്ക് ഇത് വണ്ടി ഓടിക്കാൻ നേരത്ത് പെയിൻ വരുമ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്നാണ് ഞാൻ ഓടിക്കാറ്. പൊസിഷൻ അങ്ങോട്ട് ഇങ്ങോട്ട് കുറച്ചൊക്കെ മാറ്റി ഒന്ന് ഫ്രീ ആയിട്ടിരുന്നു. അതുപോലെ തന്നെ എനിക്ക് അവിടെ സീറ്റിലൊരു സ്റ്റോപ്പർ പോലെ ഉള്ളതുകൊണ്ട് എനിക്ക് അത്യാവശ്യം ഫ്രണ്ടിലേക്ക് ഒരു റേസിംഗ് മോഡിലേക്ക് ഇരുന്ന് ഓടിക്കാൻ പറ്റുന്ന പോലെയൊക്കെ പൊസിഷനിലേക്ക് ഇരുന്നൊക്കെയാണ് ഞാൻ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. അതുപോലെ തന്നെ എനിക്ക് ഹാൻഡിൽ ബാർ ഒന്ന് പൊക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു റൈസറിട്ട് ഞാൻ പൊക്കിയത്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് നെഗറ്റീവായിട്ട്. പിന്നെ ഒന്ന് പറയേണ്ടതെന്നു വെച്ചാൽ ഈ വണ്ടി, അതായത് ഈ ഒരു 650 cc ഉള്ളൊരു വണ്ടി എടുക്കേണ്ടത് എല്ലാവർക്കും സ്യൂട്ടായിട്ടുള്ളൊരു വണ്ടിയല്ല ഇത്. ഇപ്പോൾ ഒരു ഡെയിലി ജോലിക്ക് പോകുന്ന ഒരാൾക്ക്, അതായത് രാവിലെ മൊത്തം ഒരു ദിവസം ഒരു 10-45 km പോകേണ്ട ഒരാൾക്ക്, ഡെയിലി 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് പോയ ഒരാൾ ഈ വണ്ടി എടുത്താൽ പിന്നെ ഒരു 250 രൂപ അടിക്കേണ്ടി വരും. അപ്പോൾ കംപ്ലീറ്റ് വ്യത്യാസങ്ങൾ വന്നു അവിടെ തന്നെ. അതുപോലെ തന്നെ ഈ വണ്ടി ലോക്കൽ റൈഡിന് ഒട്ടും സ്യൂട്ടബിൾ അല്ല. ലോക്കൽ റോഡിലൊക്കെ എൻ്റെയൊക്കെ ഓർമ്മയിൽ സെക്കൻഡ് ഗിയർ വിട്ട് ഞാൻ പോയിട്ടേ ഇല്ല, അതിനുള്ള അവസരം കിട്ടിയിട്ടില്ല. ഇപ്പം എല്ലാവരുടെ ലോക്കൽ റോഡ് അങ്ങനെ ഇരിക്കണമെന്നില്ല, എൻ്റെ അങ്ങനത്തെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതൊട്ടും സജസ്റ്റ് ചെയ്യില്ല അങ്ങനത്തെ ഒരു യൂസേഴ്സിന്. ഈ വണ്ടി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറൊരു വണ്ടി ഉണ്ടെങ്കിൽ അത്യാവശ്യം പോകാനും എല്ലായിടത്തും പോകാനൊക്കെ ആയിട്ട് ജോലിക്ക് പോകാനൊക്കെ ആയിട്ടൊരു വണ്ടി ഉണ്ടെങ്കിൽ എന്തുകൊണ്ടും കുഴപ്പമില്ല, നല്ലൊരു വണ്ടിയാണ്. നമുക്ക് വീക്കിലി വൺസ് റൈഡ്, നല്ലൊരു റൈഡ്, അല്ലെങ്കിൽ നല്ലൊരു ലോങ് ട്രിപ്പൊക്കെ പോകാൻ പറ്റിയ എന്തുകൊണ്ട് നല്ലൊരു വണ്ടിയാണിത്. എന്ന് പറഞ്ഞാൽ ലോങ് പോകേണ്ട ഒരു ഈ വണ്ടി മേടിച്ച് വെക്കണമെന്ന് ഞാൻ പറയില്ല കേട്ടാ, ആഗ്രഹമുള്ളവർ മേടിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ അല്ലാണ്ട് ഡെയിലി യൂസേഴ്സിന് പറ്റിയൊരു വണ്ടിയല്ല ഇത്. ഓക്കെ, അത് എൻ്റെ ഒരു ഒപ്പീനിയനാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മൈലേജും കാര്യങ്ങൾ, എനിക്ക് ഇതിനകത്ത് കിട്ടുന്നൊരു മൈലേജ് ആവറേജ് മൈലേജ് 21-22 km ആണ്. ഇതിൻ്റെ ഒരു ലോങ് ഡിസ്റ്റൻസ് ഒക്കെ പോകുമ്പോൾ കിട്ടുന്ന മൈലേജ് 27 വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ കൂടുതലും യൂസേഴ്സിന് കിട്ടുന്നത് 25-27 ആണ്. നമുക്കൊരിക്കലും ഈ ഇതിൻ്റെ ഫ്യൂൽ ഗേജും കാര്യങ്ങളൊന്നും അക്യുറേറ്റ് ആയിട്ട് കിട്ടിയതുകൊണ്ട് 25 കൂട്ടിയാൽ മതി ഒരു ലോങ് ഡിസ്റ്റൻസ് പോകുമ്പോഴേക്കുള്ളൊരു മൈലേജ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മൈലേജും കാര്യങ്ങൾ. അപ്പോൾ അതൊന്ന് ആലോചിക്കണം. അപ്പോൾ അത് മൈലേജ് ഡിഫറൻസ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപയോഗിച്ച് കൊണ്ടുനടക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വണ്ടിയിൽ ഹീറ്റിംഗ് ഇഷ്യൂ പറയുന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ. ഹീറ്റിംഗ് ഇഷ്യൂ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇത്ര വലിയ എഞ്ചിനാണെങ്കിൽ പോലും ചൂടുണ്ട്, പക്ഷേ നമ്മളാരും അതുമ്മ കൊണ്ടേ കാല് വെക്കുന്നില്ല. പിന്നെ അവിടെ ഒരു ഗാർഡുണ്ട്, ലെഗ് ഗാർഡുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക മാക്സിമം, ലെഗ് അതുമ്മ മുട്ടാണ്ട്. അതാണ് മെയിൻ ഒരുന്ന്. പിന്നെ ഒന്ന് എടുത്തു പറയേണ്ട മെയിൻ പ്രശ്നങ്ങൾ ഇതേ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനകത്താണ്. ഇത്രയും രൂപയുടെ വണ്ടിയിൽ ക്ലോക്ക് ഇല്ല, അതിനാണ് ഏറ്റവും വലിയൊരു കാര്യം. എനിക്ക് പറയാനുള്ളൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ, കാരണം ഇപ്പോഴത്തെ ഏത് സ്കൂട്ടറിൽ പോലും ക്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഈ വണ്ടിയിൽ അതില്ല. നമുക്കിതിനകത്ത് മിസ്സിങ് വന്നേണ കുറച്ച് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ വേണ്ട. ഒന്ന് ഗിയർ ഇൻഡിക്കേഷൻ വേണം, എത്രാമത്തെ ഗിയർ ആണെന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇനി എത്ര കിലോമീറ്റേഴ്സ് ഓടുമ്പോഴുള്ള പെട്രോൾ വെച്ച്, അതൊക്കെ ഒരു ബേസിക് ആയിട്ട് ഇപ്പോൾ എല്ലാ വണ്ടിയിലും ഉള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ ക്ലോക്ക് ഒന്ന്. പിന്നെ സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ, അത് നിർബന്ധമില്ല. കാരണം ഈ വണ്ടി സൈഡ് സ്റ്റാൻഡിലാണ് കിടക്കണമെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കലി ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ തന്നെ ഓഫാവും. അപ്പോൾ അതുള്ളതുകൊണ്ട് നമുക്ക് സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഈ മറ്റ് കാര്യങ്ങൾ, അതായത് ഒരു ക്ലോക്ക്, ഗിയർ ഷിഫ്റ്റ് എത്രാമത്തെയാണ് ഗിയർ എന്നുള്ളതും ഇതൊക്കെ ഉണ്ടായിരുന്നു നല്ലതായിരുന്നു. നിലവിലിപ്പോൾ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്
കിലോമീറ്റേഴ്സ് എത്ര കിലോമീറ്റേഴ്സ് ആയി, അതുപോലെ തന്നെ ട്രിപ്പ് എ, ട്രിപ്പ് ബി, പിന്നെ ഫ്യൂൽ ഗേജ്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ അതും കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ് മെയിനായിട്ട് ഇനി അടുത്ത അവരുടെ പുതിയ മോഡൽസിൽ. പിന്നെ ഒരു ട്രിപ്പർ നാവിഗേഷനൊക്കെ വരാൻ പോകണമെന്ന് കേൾക്കുന്നുണ്ട്, നമുക്കറിയില്ല, എന്തായാലും കണ്ടിരുന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ നെഗറ്റീവ്സ് പറയാനുള്ളത്. ഹെഡ്ലൈറ്റ് വിസിബിലിറ്റി തീരെ കുറവാണ്, നിലവിലുള്ള ബൾബിൽ വിസിബിലിറ്റി തീരെ കുറവാണ്. ഞാൻ ബൾബ് മാറാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടയേഴ്സ്, ബാക്ക് ടയർ ഇടയ്ക്ക് എനിക്ക് വൊബ്ലിങ് ഫീൽ ചെയ്യാറുണ്ട്. വൊബ്ലിങ് എന്ന് വെച്ചാൽ എനിക്കൊരു അത്യാവശ്യം ഒരു ചെറിയ സ്പീഡിൽ പോകുമ്പോൾ, ഇന്ന സ്പീഡിൽ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചില റോഡുകൾ എനിക്ക് വൊബ്ലിങ് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ഈ ടയർ ഇന്ത്യൻ റോഡ്സിനൊട്ടും സ്യൂട്ടബിൾ അല്ല. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാവാമെന്ന കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ സ്റ്റോക്ക് ഇറക്കുന്നത് സിയറ്റിൻ്റെ ടയേഴ്സാണ്. ഇതിപ്പോൾ നിലവിലുള്ളത് പിറലിയുടെയാണ്, സ്റ്റോക്ക് ഇപ്പോൾ വരുന്നത് സിയറ്റിൻ്റെയാണ്. അപ്പോൾ ഇനി അടുത്തവണ സിയറ്റിൻ്റെ ടയറാണ് ഇടാനായിട്ട്. ഇപ്പം എൻ്റെ 6000 ആയിരുന്നു, 10000 ആകുമ്പോൾ സിയറ്റ് ഇടണം. ആ ടൈമിലാണ് മാറേണ്ടതെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ബ്രേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്, സസ്പെൻഷൻ ഒരു എബോ ആവറേജ്, ബാക്കി പവറും കാര്യങ്ങളൊക്കെ അന്യായം, രക്ഷയില്ല, എല്ലാം കൊണ്ടും പിന്നെ വേറെ ഓക്കെയാണ്. ഈ കുറച്ച് നെഗറ്റീവ്സ് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി ഒരു 1.5 വണ്ടിയാണ്. പക്ഷേ ഈ നെഗറ്റീവ്സ് എല്ലാവർക്കും അതുപോലെ തന്നെ ആവണമെന്നില്ല. എൻ്റെ ഹൈറ്റ് 5'7" ആണ്. ചിലപ്പോൾ ഹൈറ്റ് കൂടിയവർക്ക് ഈ വണ്ടി കുറച്ചും കൂടി സ്യൂട്ടബിൾ ആയിരിക്കും. അവർക്ക് ഈ പറഞ്ഞ നെഗറ്റീവ്സ് ഒന്നും ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല ഇതുവരെ. സീറ്റിൻ്റെ ആണെങ്കിൽ തന്നെ സീറ്റ് ചിലവർ അഡ്ജസ്റ്റ് ചെയ്ത് പുതിയ സീറ്റൊക്കെ അടിച്ചിട്ടുണ്ട്, കുറച്ചും കൂടി അപ്പോൾസ്റ്ററി ഒക്കെ ആയിട്ടിട്ട്. എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങനെ ചെയ്തപ്പോൾ ഈ വണ്ടിയുടെ ലുക്ക് അങ്ങോട്ട് കംപ്ലീറ്റ് മാറും. എന്നെ സംബന്ധിച്ച് അതൊരു വൃത്തിയായിട്ട് ലുക്കാവും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനത് ട്രൈ ചെയ്യാത്തത്. പിന്നെ ഞാൻ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇഷ്ടപ്പെടുന്ന കൊണ്ട് ഞാൻ, എനിക്ക് അതിനത്ര കുഴപ്പമില്ല എന്ത് നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും. അപ്പോൾ അതൊക്കെയാണ് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് വ്യക്തമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും അത് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്ക്, പുതിയതായിട്ട് ഈ വണ്ടി മേടിക്കാൻ പ്ലാൻ ചെയ്യുന്നവർ, നല്ല ഇഷ്ടംപോലെ വണ്ടി ഇപ്പോൾ റോട്ടിൽ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഇഷ്ടംപോലെ വണ്ടി ഓയിലെക്സിൽ വിൽക്കാനും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കാൻ താല്പര്യപ്പെടുന്നവർ ഈ വീഡിയോ എല്ലാം നിങ്ങളൊരു ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക. ഒരു 2 weeks, എങ്ങനെ മിനിമം 2 ആഴ്ചയെങ്കിലും നിങ്ങൾ ഒരു വണ്ടി റെൻറ്റിനെടുക്കുക, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടി ഉണ്ടെങ്കിൽ അത് ഓടിക്കുക. ഒരു 2 weeks എങ്ങനെയെങ്കിലും നിങ്ങൾ ഈ വണ്ടി ഓടിച്ച് നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ഒരു വണ്ടി ഓടിക്കുന്നത് അതുപോലെയൊക്കെ ഒന്ന് ഓടിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഈ വണ്ടി ധൈര്യമായിട്ടെടുത്തു, ഒരു കുഴപ്പമില്ല. അറ്റ്ലീസ്റ്റ് 2 weeks എങ്കിലും നിങ്ങൾ ഓടിച്ചു നോക്കണം കേട്ടോ. അതിൻ്റെ എല്ലാം നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. ചുമ്മാ നമ്മൾ പോയിട്ട് ഇത്രയും രൂപ കൊടുത്തൊരു വണ്ടി എടുത്തിട്ട് അപ്പം തന്നെ വിൽക്കാൻ വെക്കാന്ന് പറഞ്ഞത് വളരെ നമുക്ക് തന്നെ ബുദ്ധിമുട്ടുള്ള കേസാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് ഓടിച്ച് നോക്കുക ഈ വണ്ടി പറ്റുന്നുണ്ടെങ്കിൽ. നല്ല രീതിയിൽ ഓടിക്കുക, വെറുതെ ടെസ്റ്റ് ഡ്രൈവ് കൊണ്ട് ഒരു കാര്യമില്ല, നല്ലോണം ഓടിച്ച് നോക്കുക. കാരണം നമ്മുടെ ഇന്ത്യൻ റോഡുകൾക്ക് ഇങ്ങനത്തെ ഇത്രയും വലിയ വണ്ടികൾ, ഇത്രയും പവർഫുൾ ആയിട്ടുള്ള വണ്ടികളൊന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ അതുപോലത്തെ പർപ്പസൊക്കെ ആയിരിക്കണം, നമ്മൾ എപ്പോഴും സ്ഥിരം ലോങ്ങ് പോകണവർ, അങ്ങനെയൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്തവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല, ഇതെൻ്റെ ഒരു അഭിപ്രായം ഉണ്ടാകും. അപ്പോൾ ഒന്ന് നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് നല്ല രീതിയിൽ ഒന്ന് 2 ആഴ്ച നല്ലോണം ഓടിച്ചതിന് ശേഷം, ഇപ്പോൾ നമ്മൾ എന്തായാലും ഇത്ര രൂപ മുടക്കിയാണ്, അപ്പോൾ ഒരു റെൻറ്റിനെടുക്കാൻ കുറച്ച് രൂപ മുടക്കിയാലും കുഴപ്പമില്ലെന്ന് വെച്ചാൽ മതി. അങ്ങനെ നോക്കിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വണ്ടി എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ, ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു ഈ വണ്ടിയെ പറ്റി പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ എടുത്ത് പറയേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ എക്സോസ് നോട്ട്, ഒരു രക്ഷയില്ല കേട്ടോ, നല്ലൊരു എക്സോസ് നോട്ടാണ്. പക്ഷെ നമ്മൾ ഇതേ സി സി ഉള്ള വേറെ വണ്ടികളൊക്കെ ഇതിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ അവന്മാരെല്ലാം 1.5 എക്സോസ് നോട്ടായിരിക്കും, ഭയങ്കര അടിച്ച് കിന്നിച്ചൊക്കെ പോകും. അറിയാലോ ബെൻലിയുടെയും ട്രയംഫിൻ്റെയൊക്കെ നല്ല ഭയങ്കര സൗണ്ടാണ്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഇതിനെ കമ്പയർ ചെയ്യണ്ട. ഇത് ഓൾറെഡി അവർ സൗണ്ടൊക്കെ കുറച്ചാണ് അവരെടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റോക്ക് എക്സോസ്റ്റ് എനിക്ക് പലപ്പോഴും മാറണം എന്ന് തോന്നിയിട്ടുണ്ട്, പക്ഷേ വേറെ എക്സോസ്റ്റിനൊന്നും ഈ ഒരു സ്റ്റോക്കിൻ്റെ അത്ര ഭംഗിയില്ല, അതുകൊണ്ടാണ് ഞാൻ മാറാത്തത്. പിന്നെ എനിക്ക് ഈ വണ്ടി സ്റ്റോക്കായിട്ട് തന്നെ കൊണ്ടുനടക്കണം എന്നാണ് ആഗ്രഹം. ഇതിൻ്റെ എക്സോസ് നോട്ട് ഞാൻ കേൾപ്പിച്ച് തരാം, നല്ല ഒരു ഇതാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ചാനലിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഇതുപോലെ ഓരോ വണ്ടികളുടെ ഡീറ്റെയിൽസും അപ്ഡേറ്റ്സൊക്കെ അറിയാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.